श्रीकृष्ण चैतन्य प्रभु नित्यानंद अद्वैत गदाधर श्रीवासादि गौरभक्तवृंद हरे कृष्ण हरे कृष्ण हरे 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 राम हरे कृष्ण हरे कृष्ण हरे कृष्ण राम हरे हरे कृष्ण कृष्ण हरे कृष्ण कृष्ण ओम नमो भगवते वासुदेवाय ओम नमो भगवते वासुदेवाय ओम नमो भगवते वासुदेवाय ओम अज्ञानतिमिरान्धस्य ज्ञानाञ्जनाशलाकया चक्षुरुन्मीलितं येन तस्मै श्रीगुरवे नमः नमो विष्णुपादाय कृष्णप्रेष्ठाय भूतले श्रीमते भक्तिवेदान्त स्वामिनिधि नामिने नमस्ते सारस्वते देवे गौरवाणी प्रचारिणे निर्विशेष शून्यवादी पाश्चात्य देशधारिणे जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्त वृंद हरे कृष्ण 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 हरे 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 राम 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 हरे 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 कृष्ण निगम कल्पतरोर्गलितं फलं सुखमुखामृतद्रव संयुतं पिबत भागवतं रसमालयं मुहुरहो रसिका भुवि भावुकाः नारायणं नमस्कृत्यं नरं चैव नरोत्तमं देवीं सरस्वतीं व्यासं ततो जयमुदीरयेत् नष्टप्रायेषु भद्रेषु नित्यं भागवत सेवया भगवते उत्तमश्लोके भक्तिर्भवति नैष्ठिकी कृष्णाय वासुदेवाय देवकी नन्दनाय च नन्दगोपकुमाराय गोविन्दाय नमो नमः हरे कृष्ण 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 हरे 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 राम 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 हरे हरे ഹരേ കൃഷ്ണ ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഭാഗവത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ, എല്ലാവർക്കും പ്രണാമം. हरे कृष्ण प्रणाम माताजी हरे कृष्ण प्रणाम माताजी ഹരേ കൃഷ്ണ, എല്ലാവർക്കും പ്രണാമം. നമ്മള് माताजी ഹരേ കൃഷ്ണ प्रणाम നമുക്ക് ആളെ കാണുമ്പോ തന്നെ അറിയാം ഞായറാഴ്ച. नाम माताजी हरे कृष्ण माताजी नमस्कार माताजी ഹരേ കൃഷ്ണ. സൺഡേ ആണെന്ന് നമുക്ക് ക്ലാസ്സിൽ കയറുന്നവരുടെ എണ്ണം നോക്കിയാൽ നമുക്ക് മനസ്സിലാവും. ഇന്ന് ഹോളിഡേ ആണ്, സൺഡേ ആണ് അല്ലെ? എല്ലാവർക്കും ഇന്ന് ഹോളിഡേ ആണെന്നുള്ളത്. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മളിന്ന് 13-ാമത്തെ അധ്യായം, 1-ാമത്തെ സ്കന്ധം 13-ാമത്തെ അധ്യായം ധൃതരാഷ്ട്രർ കൊട്ടാരം ഉപേക്ഷിക്കുന്നു, അതാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിൽ നമ്മള് 18 വരെയുള്ള ശ്ലോകങ്ങൾ എടുത്തു അല്ലെ? 18-ാമത്തെ അല്ല 17-ാമത്തെ വെച്ചിട്ട് നിർത്തിയത് കുറച്ച് എത്തിയിട്ട്. അപ്പോ ഇതില് എന്താ പറഞ്ഞുകൊണ്ടിരിക്കണ്ടായിരുന്നത്? വിതുരര് കൊട്ടാരത്തിലേക്ക് വിതുരര് ആത്മജ്ഞാനം നേടി കൊട്ടാരത്തിലേക്ക് തിരിച്ചു വന്നു. കൊട്ടാരത്തിലേക്ക് തിരിച്ചു വന്നപ്പോ വിതുരരെ യഥാവിധി സ്വീകരിച്ചു എന്നാ പറഞ്ഞത് അല്ലെ? യുധിഷ്ഠിര മഹാരാജാവും കൊട്ടാരത്തിലുള്ളവരെല്ലാവരും വിതുരരെ യഥാവിധി സന്തോഷത്തോടു കൂടി സ്വീകരിച്ചു. അതിനുശേഷം വിതുരരോട് യുധിഷ്ഠിര മഹാരാജാവ് ജീവസന്ധാരണം എങ്ങനെയാണ് നടത്തിയതെന്നൊക്കെ ചോദിക്കായിരുന്നു. പിന്നെ ദ്വാരകാ നിവാസികളെ പറ്റി ചോദിക്കുന്നുണ്ട്. തീർത്ഥാടനത്തിന് പോയ സ്ഥലങ്ങളെ കുറിച്ച് ചോദിച്ചു. അപ്പൊ അദ്ദേഹം പോകുന്ന സ്ഥലങ്ങളൊക്കെ സ്വയം തീർത്ഥാടന കേന്ദ്രങ്ങളാകുന്ന പറഞ്ഞു. കാരണം ഭഗവാനെ അന്തരംഗത്തിൽ വഹിച്ചുകൊണ്ടാണ് ശുദ്ധ ഭക്തന്മാര് നടക്കുന്നത് എപ്പോഴും അല്ലെ? ഭഗവാൻ എപ്പോഴും ഭക്തന്മാരുടെ ഹൃദയത്തിലാണ്. അപ്പൊ ആ സ്ഥലങ്ങൾ എങ്ങനെയായിരിക്കും? തീർത്ഥകേന്ദ്രങ്ങളായിരിക്കും ആ ഭക്തന്മാര് പോകുന്ന സ്ഥലങ്ങളെല്ലാം തന്നെ. അപ്പൊ അങ്ങനെ ദ്വാരകാത്തിൽ ചോദിക്കുമ്പോ അദ്ദേഹം എന്താണ് ഒന്നും പറയുന്നില്ല. കാരണം അപ്രിയ സത്യങ്ങള് പറയാതിരിക്കുക, അതൊക്കെ പ്രകൃതിയുടെ തന്നെത്താനെ സംഭവിക്കുന്ന കാര്യങ്ങളാണ്. അത് പറയേണ്ടതല്ല എന്നുള്ളതാണ് ഇവിടെ ആര് പറയണത്? ഇതില് ശ്രീല പ്രഭുപാദർ പറഞ്ഞു തന്നിരിക്കുന്നത്. പിന്നെ അതിനുശേഷം കൊട്ടാരത്തില് വിതുര അവിടെ താമസിച്ചു. എന്താണ് വിതുര താമസിച്ചതിന്റെ മെയിൻ ആയിട്ടുള്ള ഉദ്ദേശം? ധൃതരാഷ്ട്രരെ പറഞ്ഞു മനസ്സിലാക്കുക. അതായത് ധൃതരാഷ്ട്രൻ ഇനി അടുത്ത ഘട്ടത്തിലേക്ക് കടത്തുക, വാനപ്രസ്ഥത്തിലേക്ക് വിടുക എന്നുള്ളതാണ് ആരുടെ ഉദ്ദേശം? ആത്മസാക്ഷാത്കാരം നേടാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി വിതുരര് ആ കൊട്ടാരത്തിൽ താമസിക്കുകയാണ്. അങ്ങനെ വിതുരര് ഉപദേശം കൊടുക്കുകയാണ്. അപ്പൊ നമ്മളിപ്പോ അതല്ല കണ്ടുകൊണ്ടിരിക്കേണ്ടത്. വിതുരര് ഭക്ഷണമൊക്കെ കഴിച്ച് റെസ്റ്റ് ഒക്കെ ചെയ്തതിന് ശേഷം അവിടെ സംസാരിക്കുകയാണ്. അത്രയാണ് നമ്മൾ എത്തിയിട്ടുള്ളത് അല്ലെ? ഹരേ കൃഷ്ണ. അപ്പൊ നമുക്കത് നോക്കാം. അപ്പൊ വിതുരർ എന്ന് പറഞ്ഞത് യമരാജന്റെ അവതാരമാണ് എന്ന് നമ്മൾ പറഞ്ഞു. യമരാജന്റെ അവതാരമാണ്. മണ്ഡൂകമുനിയുടെ ശാപം നിമിത്തമാണ് അദ്ദേഹം ആരായിട്ട് ശൂദ്രകുലത്തില് വന്ന് ജന്മം എടുക്കുന്നത്. 100 വർഷക്കാലം ആണ് ഇവിടെ. അപ്പൊ അദ്ദേഹം
യഥാർത്ഥത്തില് അദ്ദേഹത്തിന്റെ ഇച്ഛ, അദ്ദേഹത്തിന്റെ ആഗ്രഹപ്രകാരം ഭഗവാന്റെ ഇച്ഛയ്ക്ക് അനുസരിച്ചാണ് അങ്ങനെ ഒരു ഭാഗത്തില് അഭിനയിക്കാനായിട്ട് ആർക്ക് സാധിക്കുന്നത്, വിതുരർക്ക് സാധിച്ചതെന്ന് നമ്മൾ പറഞ്ഞു. കാരണം അദ്ദേഹം യമരാജനാണ്. അപ്പൊ യമരാജൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കൂടുതലും എന്താണെന്ന് പറഞ്ഞത്, നല്ല ധർമ്മിഷ്ഠരെക്കാളും കൂടുതല് കുറ്റവാളികളായതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ഒരു സെക്കൻഡ് പോലും റെസ്റ്റ് ഇല്ലാത്ത രീതിയിലാണ് അദ്ദേഹം ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അദ്ദേഹത്തിന് എന്ത് ചെയ്യാൻ സാധിക്കുന്നില്ല. 12 മഹാജനങ്ങളിൽ ഒരാൾ കൂടിയാണ് അദ്ദേഹം. അപ്പൊ ജനക്ഷേമത്തിന് വേണ്ടിയിട്ട് ഭഗവാന്റെ നാമം പ്രചരിപ്പിക്കാൻ അദ്ദേഹത്തിന് സാധിക്കുന്നില്ല. അപ്പൊ അദ്ദേഹത്തിന്റെ ആഗ്രഹപ്രകാരം കൂടി ഭഗവാന്റെ ഇച്ഛയ്ക്ക് അനുസരിച്ചാണ് അദ്ദേഹം ഇപ്പൊ വിതുരരായിട്ട് ശൂദ്രകുലത്തിൽ വന്ന് ജന്മമെടുത്ത് ഇവിടെ ഇത്തരത്തിലുള്ള കർമ്മങ്ങൾ ചെയ്യുന്നത് എന്നും കൂടി നമ്മൾ കണ്ടു. ഏതാ ശ്ലോകം നമ്മുടെ ഇപ്പൊ 17 മുഴുവനായിട്ടില്ലല്ലോ. 17 എടുക്കാൻ രണ്ടാമത്തെ ജനന മരണ വാർദ്ധക്യം രോഗം അവിടെ നിന്നോട്ട് എടുക്കണം. അടുത്തത് 18 ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഏവം ഗൃഹേഷു സക്താനാം പ്രമത്താനാം തദീഹയാ അത്യക്രാമാദ വിജ്ഞാത കാല പരമദുസ്തരഃ. ചൊല്ലാം. പാരഗ്രാഫ് നമ്മൾ എടുത്തൂല്ലേ എന്റെ ജനന മരണം വരെ, അത് രോഗ്യം വാർദ്ധക്യം രോഗം ലാസ്റ്റിലുള്ള പാരഗ്രാഫ് എടുക്കാനുള്ള അതിലുള്ള. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീല പ്രഭുപാദ് കി ജയ്. ഇപ്പൊ ഇതില് നമ്മള് ഭൗതിക ജനങ്ങളെ കുറിച്ച് അവരുടെ ചിന്താഗതിയെ കുറിച്ച് പറഞ്ഞായിരുന്നു അല്ലെ. കാരണം എല്ലാതും നമ്മളാണ് ചെയ്യുന്നത് എന്നുള്ളൊരു തോന്നലാണ് ആർക്കുള്ളത്, നമ്മള് ഈ പറഞ്ഞ അതായത് ഇവിടെ പറയുന്നത് ഒരു കുടുംബസ്ഥന്റെ ചിന്തകളെ കുറിച്ചാണ്. ഒരു കുടുംബസ്ഥന്റെ ചിന്തകൾ എന്താണ്, എല്ലാ കാര്യങ്ങളും കുറെ നമുക്ക് എന്തുണ്ട്, ബാങ്ക് നിക്ഷേപമുണ്ട്, നമ്മൾ എല്ലാ കാര്യങ്ങളും സേഫ് ആക്കി വെച്ചിരിക്കുകയാണ്, നമ്മളിൽ കുറെ പൈസ ഉണ്ട്, പിന്നെ അതുപോലെ തന്നെ നമുക്കിപ്പോ എന്ത് വേണമെങ്കിലും ചെയ്യാനായിട്ട് സാധിക്കും. സന്യാസികള് യാചകന്മാര് ഭഗവാനെ ആശ്രയിക്കും, പക്ഷെ അവര് യാചിക്കാനായിട്ട് എവിടെ വരും, എന്റെ അടുക്കൽ വരും. എല്ലാതും അതായത് ഭഗവാനേക്കാൾ വലിയവനാണ് ഞാൻ എന്നൊക്കെയാണ് ആരുടെ ചിന്താഗതി പറയുന്നത്, ഒരു കുടുംബസ്ഥന്റെ ചിന്തകളെ കുറിച്ചാണ് പറഞ്ഞത്. അപ്പൊ എന്ത് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല അവർക്ക്, ഭഗവാനെ കുറിച്ച് അറിയാനായിട്ട് സാധിക്കുന്നില്ല. നമുക്ക് തന്നിരിക്കുന്ന ഈ ജന്മത്തിന്റെ മൂല്യം മനസ്സിലാക്കാനായിട്ട് ആർക്ക് സാധിക്കുന്നില്ല, ഇത്തരത്തിലുള്ള ചിന്തകളുള്ളത് കൊണ്ട് നമുക്ക് സാധിക്കുന്നു. ഈ 84 ലക്ഷം ജീവിവർഗങ്ങളിലൂടെ കടന്നു പോയിട്ട് ആ കിട്ടിയിരിക്കുന്ന മനുഷ്യജന്മം ഓരോ സമയവും എന്താണ്, നമുക്ക് അത്രയും അർത്ഥവത്തായിട്ട് ഉപയോഗിക്കേണ്ടതാണെന്ന് മനസ്സിലാക്കാനുള്ളൊരു ബുദ്ധിശക്തി ആർക്ക് കിട്ടില്ല, നമുക്കില്ല എന്നാണ് പറയുന്നത് അല്ലെ. അപ്പോ നമ്മളെ ലക്ഷ്യം നമ്മൾ മറന്നു പോവുകയാണ് ചെയ്യുന്നത്. അപ്പൊ അതിന് നമ്മൾ മറ്റുള്ള കാര്യങ്ങളിലേക്ക് തിരിയുമ്പോൾ, നമ്മുടെ ജീവിത പ്രശ്നങ്ങളിൽ കൂടെ പോകുമ്പോൾ നമ്മൾ ശരിയായ നമ്മുടെ ലക്ഷ്യത്തെ കുറിച്ച് മറന്നു പോകുന്നു. ജനന മരണ ആവർത്തന ചക്രം, രോഗം, വാർദ്ധക്യം തുടങ്ങിയ പ്രശ്നങ്ങൾക്ക് വലിയൊരു പരിഹാര മാർഗമില്ലാതെ അവരുടെ നിർദ്ദിഷ്ട ആയുസ് അനുനിമിഷവും ചുരുങ്ങുന്നുവെള്ള വസ്തുത മനസ്സിലാക്കാതെ അവരെന്ത് ചെയ്തുകൊണ്ടിരിക്കുന്നു, ഈ താൽക്കാലികമായ കുടുംബകാര്യങ്ങളിലൊക്കെ അമഗ്നരായിരിക്കും. അതിനാണ് നമ്മൾ എന്ത് പറയുന്നത്, മായയിൽ അകപ്പെട്ടു എന്ന് പറയുന്നത്. നമ്മള് ശരിയായ ലക്ഷ്യത്തെ മറന്നുകൊണ്ട് താൽക്കാലികമായ ലക്ഷ്യത്തിന്റെ പിന്നാലെ പാഞ്ഞുകൊണ്ടിരിക്കുന്നു. ഇനി അടുത്ത പാരഗ്രാഫിലേക്ക് പോകാം. എന്നാൽ ഭഗവത് ഭക്തിയുടെ സേവനത്തിൽ പ്രബുദ്ധനായ ഒരാളിൽ അത്തരം മായയ്ക്ക് പ്രവർത്തിക്കാനാവില്ല. മഹാരാജാവ് യുധിഷ്ഠിരനും അദ്ദേഹത്തിന്റെ ഭ്രാതാക്കളായ പാണ്ഡവരും ശ്രീകൃഷ്ണ ഭഗവാന്റെ സേവനത്തിൽ വ്യാപൃതരായിരുന്നു. ആകയാൽ അവർക്ക് ഭൗതിക ലോകത്തിലെ മായിക സന്തോഷത്തിൽ ലവലേശം ആകർഷണം ഉണ്ടായിരുന്നില്ല. നാം മുമ്പ് വിവാദിച്ചതുപോലെ മഹാരാജാവ് യുധിഷ്ഠിരൻ ഭഗവാൻ മുകുന്ദന്റെ മുക്തിദായകനായ ഭഗവാന്റെ സേവനത്തിൽ സുനിശ്ചിതനായിരുന്നു. ഇവിടെ ഇത് സാധാരണ മുന്നത്തെ പാരഗ്രാഫിൽ നമ്മൾ വായിച്ച സാധാരണ ഒരു മനുഷ്യന്റെ അവസ്ഥയാണ് പറഞ്ഞത്. പക്ഷെ
ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ഭഗവാന്റെ ഭക്തന്മാരെ സംബന്ധിച്ച് എന്താ പറയണത്? എന്നാൽ ഭക്തിയുടെ സേവനത്തിൽ പ്രബുദ്ധനായ ഒരാളിൽ അത്തരം മായയ്ക്ക് പ്രവർത്തിക്കാനാവില്ല. അപ്പൊ ഭഗവാന്റെ ഭക്തന്മാരിൽ ആർക്ക് പ്രവർത്തിക്കാൻ സാധിക്കില്ല? മായയ്ക്ക് പ്രവർത്തിക്കാനായിട്ട് സാധിക്കില്ല. മഹാരാജാവ് യുധിഷ്ഠിരനും അദ്ദേഹത്തിന്റെ ഭ്രാതാക്കളായിട്ടുള്ള പാണ്ഡവരും ശ്രീകൃഷ്ണ ഭഗവാന്റെ സേവനത്തിൽ വ്യാപൃതരായിരുന്നു. ആകയാൽ അതുകൊണ്ട് തന്നെ ഇവിടെ യുധിഷ്ഠിര മഹാരാജാവും പാണ്ഡവരും മറ്റുള്ള യുധിഷ്ഠിര മഹാരാജാവിന്റെ സഹോദരന്മാരെല്ലാവരും ഭഗവാന്റെ സേവനത്തിൽ വ്യാപൃതരായതുകൊണ്ട് തന്നെ അവർക്ക് എന്തുണ്ടായിരുന്നില്ല? ഭൗതികമായി മായിക ലോകത്തില് ആ സന്തോഷത്തില് ലെവലേശം പോലും ആകർഷണം അവർക്ക് ഉണ്ടായിരുന്നില്ല. അവരെന്ത് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു? യുധിഷ്ഠിര മഹാരാജാവും ഭഗവാൻ മുകുന്ദന്റെ സേവനത്തിൽ സുനിശ്ചിതരായിരുന്നു. അപ്പൊ ഭഗവാനെ സേവിക്കുക എന്നുള്ളൊരു ലക്ഷ്യത്തിൽ തന്നെയായിരുന്നു ആരുണ്ടായിരുന്നത്? മഹാരാജ യുധിഷ്ഠിരനും അദ്ദേഹത്തിന്റെ സഹോദരങ്ങളും ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അവര് മായയ്ക്ക് അടിമയായിരുന്നില്ല എന്ന് പറയാം. ആകയാൽ സ്വർഗലോകത്ത് ലഭിക്കുന്ന ജീവിത സൗകര്യങ്ങളിൽ പോലും അദ്ദേഹത്തിന് ഒരു ആകർഷണവും ഇല്ലായിരുന്നു. കാരണം ബ്രഹ്മലോകത്തിൽ പ്രാപ്തമാകുന്ന സന്തോഷം പോലും താൽക്കാലികവും മായികവുമാകുന്നു. ജീവസത്ത സനാതനനാകിയാൽ അവന് ഭഗവാന്റെ സനാതനധാമത്തിൽ മാത്രമേ സന്തോഷമായിരിക്കാൻ കഴിയുകയുള്ളൂ. പരവ്യോമത്തിൽ നിന്ന് ആരും ജനന മരണ പുനരാവർത്തി രോഗം വാർദ്ധക്യം തുടങ്ങിയവ അടങ്ങിയ ഈ ലോകത്തിലേക്ക് മടങ്ങി വരികയില്ല. ആകയാൽ ശാശ്വത ജീവിതം ഉറപ്പു നൽകാത്ത ഏതു ജീവിത സൗകര്യങ്ങളോ അല്ലെങ്കിൽ ഭൗതിക സന്തോഷമായാലും അത് ശാശ്വതനായ ജീവാത്മാവിന് വെറും മായ മാത്രമാണ്. ഈ പരമാർത്ഥം ഗ്രഹിക്കുന്ന ആളാണ് പണ്ഡിതൻ. ഇവിടെ പറയുന്നതാണ് യുധിഷ്ഠിര മഹാരാജാവ് അവര് എന്തായിരുന്നു പറഞ്ഞു? ഭഗവാന്റെ സേവനത്തിൽ സുനിശ്ചിതരായിരുന്നവരായിരുന്നു. അതുകൊണ്ട് തന്നെ സ്വർഗലോകത്ത് ലഭിക്കുന്ന ഇത്തരം ജീവിത സൗകര്യങ്ങളിൽ പോലും അദ്ദേഹത്തിന് യാതൊരു ആകർഷണവും ഇല്ലായിരുന്നു. കാരണം ബ്രഹ്മലോകത്തിൽ പ്രാപ്തമാകുന്ന സന്തോഷം പോലും താൽക്കാലികവും മായികവുമാകുന്നു. അപ്പൊ ആർക്കറിയാം ഇതൊക്കെ? യുധിഷ്ഠിര മഹാരാജന് അറിയാം ഈ ഭൗതിക ലോകത്തിലുള്ള സന്തോഷം എന്ന് പറയുന്നത് താൽക്കാലികമാണ്, മായികമാണെന്നുള്ളത് ഇവർക്കറിയാം. ജീവസത്ത സനാതനനാകയാൽ അവന് ഭഗവാന്റെ സനാതനധാമത്തിൽ മാത്രമേ സന്തോഷവാനായിരിക്കാൻ കഴിയുകയുള്ളൂ. അപ്പൊ ജീവാത്മാവ് എന്ന് പറഞ്ഞാൽ എന്താണ്? ജീവാത്മാവും സനാതനനാണ് ജീവാത്മാവ്. അപ്പൊ അതുകൊണ്ട് തന്നെ ആ സനാതനധാമത്തില് നമ്മൾ ഭൗതിക ലോകം എന്ന് പറഞ്ഞാല് മായാലോകാണ്, സ്ഥിരമായിട്ടുള്ള ഒരു ലോകമല്ല. അത് നശിച്ചുകൊണ്ടിരിക്കുന്നതാണ്. നമുക്കറിയാവുന്നതാണ് അല്ലെ? ഭൗതിക ലോകം എന്ന് പറയുന്നത് അതിനും എന്തുണ്ട്? ഇതിനും അവസാനം സംഭവിക്കുന്നുണ്ട്. അപ്പോ പക്ഷെ ഒരിക്കലും നാശമില്ലാത്ത സനാതനമായിട്ടുള്ളത് ഏതാണ്? ഭഗവാന്റെ ലോകം, പരവ്യോമം, അതായത് വൈകുണ്ഠ ലോകങ്ങൾ, ഗോലോകധാമം. അവിടെ മാത്രമേ സനാതനനായിട്ടുള്ള ജീവാത്മാവിന് ഉണ്ടാവുള്ളൂ, സന്തോഷം ആയിട്ടിരിക്കാനായിട്ട് സാധിക്കുള്ളൂ. പരവ്യോമത്തിൽ നിന്ന് ആരും ജനന മരണ പുനരാവർത്തി രോഗം വാർദ്ധക്യം തുടങ്ങിയ ലോകങ്ങളിലേക്ക് മടങ്ങി വരുന്നില്ല. അപ്പൊ പരവ്യോമത്തിൽ പോയി കഴിഞ്ഞാൽ, വൈകുണ്ഠ ലോകങ്ങളിൽ അല്ലെങ്കിൽ ആധ്യാത്മിക ലോകങ്ങളിൽ പ്രവേശിച്ചു കഴിഞ്ഞാൽ പിന്നെ ആരും എന്ത് വരുന്നില്ല? ഈ ജന്മമൃത്യു ജരാവ്യാധികൾ അടങ്ങിയ ഈ ലോകത്തിലേക്ക് ആർക്കും മടങ്ങി വരേണ്ടി വരുന്നില്ല. ആകയാൽ ശാശ്വത ജീവിതം ഉറപ്പു നൽകാത്ത ഏതു ജീവിത സൗകര്യങ്ങളോ അല്ലെങ്കിൽ ഭൗതിക സന്തോഷമായാലും അത് ശാശ്വതനായ ജീവാത്മാവിന് വെറുമായ മാത്രമാണ്. അതുകൊണ്ട് തന്നെ ജീവാത്മാവിനെ സംബന്ധിച്ചിടത്തോളം ശാശ്വതമായിട്ടുള്ള സനാതനമായിട്ടുള്ള സൗകര്യങ്ങൾ അല്ലെങ്കിൽ സന്തോഷം ഇല്ലാത്ത എല്ലാതും എന്ത് തന്നെയാണ്? ആ ജീവാത്മാവിനെ സംബന്ധിച്ച് അത് മായ മാത്രമാണ്. ഈ പരമാർത്ഥം ഗ്രഹിക്കുന്ന ഒരാൾ ആരാണ്? പണ്ഡിതനാണ്. ഈ സത്യം മനസ്സിലാക്കുന്ന വ്യക്തിയാണ് പണ്ഡിതൻ എന്ന് പറയുന്നത്. അത്തരം ഒരു പണ്ഡിതന് ബ്രഹ്മസുഖം അഥവാ പരിപൂർണ ആനന്ദം എന്ന് വിശേഷിപ്പിക്കുന്ന അഭികാമി ലക്ഷ്യത്തെ പ്രാപ്തമാക്കാനായി എത്ര അളവ് ഭൗതിക സന്തോഷത്തെയും പരിത്യജിക്കാൻ കഴിയും. അപ്പൊ ഇത്തരത്തിലുള്ളൊരു സന്തോഷം കിട്ടാൻ വേണ്ടി, ഈ ബ്രഹ്മസുഖം അല്ലെങ്കിൽ പരിപൂർണ ആനന്ദം അനുഭവിക്കാനായിട്ട് ആഗ്രഹിക്കുന്ന ഒരു ജീവാത്മാവിന് എത്ര അളവ് ഭൗതിക സന്തോഷത്തെയും പരിത്യജിക്കാനായിട്ട് സാധിക്കും. കാരണം തന്റെ യഥാർത്ഥ ലക്ഷ്യത്തെ പ്രാപ്തമാക്കാൻ വേണ്ടിയിട്ട്, ആ പരിപൂർണമായ ആനന്ദം കിട്ടാൻ വേണ്ടിയിട്ട് എത്ര അളവ് ഭൗതിക സന്തോഷത്തെയും ത്യജിക്കാൻ ആർക്ക് സാധിക്കും? ആ പണ്ഡിതന് സാധിക്കും. ആ പണ്ഡിതൻ എന്ന് പറഞ്ഞാൽ ബ്രഹ്മസുഖം അനുഭവിക്കാനായിട്ട് ആ പരമാനന്ദം ആഗ്രഹിക്കുന്ന ആ വ്യക്തിക്ക് സാധിക്കും. യഥാർത്ഥ അതീന്ദ്രിയവാദികൾ ഈ ആനന്ദത്തിനായി കൊതിക്കുന്നവരാകുന്നു. അപ്പൊ യഥാർത്ഥത്തിലുള്ള അതീന്ദ്രിയവാദികൾ എങ്ങനെയാണ്?
ഈ ആനന്ദം, ഈ വേണ്ട ആനന്ദത്തിന് വേണ്ടിയിട്ട് കൊതിക്കുന്നവരാണ് യഥാർത്ഥ അതീന്ദ്രിയവാദികൾ. വിശന്നിരിക്കുന്ന ഒരാൾക്ക് ആഹാരം ഒഴികെ യാതൊരു വിധത്തിലുള്ള ജീവിത സൗകര്യങ്ങളും സന്തോഷം പകരാത്തതുപോലെ ശാശ്വതമായ പരിപൂർണ ആനന്ദത്തിനായി വിശന്നിരിക്കുന്ന ഒരാളെ എത്ര കണ്ട് ഭൗതിക സന്തോഷം സംതൃപ്തനാക്കുന്നില്ല. അപ്പൊ വിശന്നിരിക്കുന്ന ഒരു വ്യക്തിക്ക് എന്തൊക്കെ കൊടുത്താലും ആഹാരം കിട്ടിയാൽ ആ വ്യക്തിക്ക് എന്തുണ്ടാവുള്ളൂ? സന്തോഷം ഉണ്ടാവുള്ളൂ. അതേപോലെ തന്നെയാണ് ശാശ്വതമായിട്ടുള്ള പരിപൂർണ ആനന്ദത്തിനായിട്ട് വിശന്നിരിക്കുന്ന ഒരു വ്യക്തിക്ക് ആ ഭൗതികമായ സന്തോഷം കൊണ്ട് എന്ത് ഉണ്ടാവില്ല? ഒരിക്കലും സംതൃപ്തനാക്കാൻ സാധിക്കില്ല. ആ പരമാനന്ദം അനുഭവിക്കണമെങ്കിൽ എന്ത് വേണം? ആത്മീയമായ ശാശ്വതമായ ആ ലോകത്തിലേക്ക് കടന്നാൽ മാത്രമേ ആ വ്യക്തിക്ക് ആ സന്തോഷം അനുഭവിക്കാനായിട്ട് സാധിക്കുന്നുള്ളൂ. ആകയാൽ ഈ ശ്ലോകത്തിൽ വിശദീകരിച്ചിരിക്കുന്ന നിർദ്ദേശം മഹാരാജാവ് യുധിഷ്ഠിരനോ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഭ്രാതാക്കൾക്കോ മാതാവിനോ ബാധകമല്ല. അപ്പൊ ഈ ശ്ലോകത്തിൽ പറഞ്ഞിരിക്കുന്നത് ആർക്ക് ബാധകമല്ല എന്ന് പറഞ്ഞത്? യുധിഷ്ഠിര മഹാരാജാവിനോ അദ്ദേഹത്തിന്റെ സഹോദരങ്ങൾക്കോ മാതാവിനോ ബാധകമല്ല. ആർക്ക് വേണ്ടിയിട്ടാണിത്? ആർക്ക് പാഠങ്ങൾ പകർന്നു നൽകാനായി വിതുരർ വിശേഷിച്ച് ആകനായോ ആ ധൃതരാഷ്ട്രയെ പോലുള്ള വ്യക്തികളെ ഉദ്ദേശിച്ചാണ് ഇത് പ്രതിപാദിച്ചത്. അപ്പൊ ഈ ശ്ലോകത്തിൽ പറഞ്ഞിരിക്കുന്ന ഈ ആശയം ആർക്ക് വേണ്ടിയിട്ടാണ് ഉദ്ദേശിച്ചത്? ഇത് ധൃതരാഷ്ട്രയെ പോലുള്ള വ്യക്തികളെ ഉദ്ദേശിച്ചിട്ടാണ് നമുക്കും കൂടി വിതുരര് പറഞ്ഞത്. ഹരേ കൃഷ്ണ. അടുത്ത ശ്ലോകത്തില് വിതുരസ്തദപിപ്രേത്യ ധൃതരാഷ്ട്രാമഭാഷത രാജനിർഗമ്യതാം ശീഘ്രം പശ്യേദ്യം ഭയമാഗതം. വിതുരസ്തദപിപ്രേത്യ ധൃതരാഷ്ട്രമഭാഷത രാജനിർഗമ്യതാം ശീഘ്രം പശ്യേദം ഭയമാഗതം. ചൊല്ലാം. വിതുര, മഹാത്മാവ് വിതുര അത് അഭിപ്രേത്യ അതേക്കുറിച്ച് ശരിക്കും അറിഞ്ഞുകൊണ്ട് ധൃതരാഷ്ട്രരോട് അഭാഷത പറഞ്ഞു. രാജൻ, അല്ലയോ രാജാവേ, നിർഗമൃതം ദയവായി ഉടൻ നിർഗമിച്ചാലും, ശീഘ്രം താമസം വിന, പശ്യ ദർശിച്ചാലും, ഇതം ഈ, ഭയം ആഗതം മുമ്പ് തന്നെ വന്നെത്തിക്കഴിഞ്ഞ. വിവർത്തനം ഭാവാർത്ഥം. ശ്രീല പ്രഭുപാദിക്ക് ജയ്. ഇവയെ കുറിച്ചെല്ലാം നല്ലവണ്ണം അറിയാവുന്നതിനാൽ മഹാത്മാ വിതുരർ ധൃതരാഷ്ട്രയെ അഭിസംബോധന ചെയ്തുകൊണ്ട് ഇപ്രകാരം പറഞ്ഞു. അല്ലയോ എന്റെ പ്രിയപ്പെട്ട രാജാവേ, ഒട്ടും താമസം വിന ഇവിടം ഉപേക്ഷിച്ച് യാത്രയായാലും, ഭയം അങ്ങയെ എപ്രകാരമാണ് കീഴ്പ്പെടുത്തിയിരിക്കുന്നതെന്ന് ദർശിച്ചാലും. അപ്പൊ ഇവിടെ വിതുരര് ഇത് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നല്ലവണ്ണം മനസ്സിലാക്കിയത് കൊണ്ട് തന്നെ ധൃതരാഷ്ട്ര എങ്ങനെയാണ് ഇവിടെ അഭിസംബോധന ചെയ്യുന്നത്? രാജാവേ എന്നാ പറയുന്നത്. ഇപ്പൊ ധൃതരാഷ്ട്ര രാജാവല്ല, പക്ഷെ എന്നിട്ടും അദ്ദേഹത്തെ രാജാവേ എന്നാണ് ഇവിടെ സംബോധന ചെയ്യുന്നത്. ഒട്ടും താമസിക്കാതെ തന്നെ ഇവിടെ ഉപേക്ഷിച്ച് യാത്രയായാലും ഭയം എങ്ങനെയാണ് അങ്ങയെ കീഴ്പ്പെടുത്തിയതെന്ന് ദർശിച്ചാലും എന്നിവിടെ വിതുരര് ആരോട് പറയാണ്? ധൃതരാഷ്ട്രോട് പറയാണ്. ഭാവാർത്ഥം. ശ്രീല പ്രഭുപാദിക്ക് ജയ്. ധൃതരാഷ്ട്രായാലും അതല്ല മഹാരാജാവ് യുധിഷ്ഠിരനായാലും ക്രൂരമായ മരണം ആരെയും കൂട്ടാക്കുന്നില്ല. ആകയാൽ വൃദ്ധനായ ധൃതരാഷ്ട്രക്ക് നൽകപ്പെട്ട ആത്മീയ ഉപദേശം യുവാവായ യുധിഷ്ഠിര മഹാരാജാവിനും ഒരേപോലെ ബാധകമാണ്. യഥാർത്ഥത്തിൽ കൊട്ടാരത്തിലെ ഏവരും, രാജാവും അദ്ദേഹത്തിന്റെ ഭ്രാതാക്കളും മാതാവും ഒക്കെ ഈ ഉപദേശങ്ങളെ സശ്രദ്ധം ശ്രവിക്കുന്നുണ്ടായിരുന്നു. എന്നാൽ അത്യന്തം ഭൗതികവാദിയായിരുന്ന ധൃതരാഷ്ട്രയെ പ്രത്യേകം ഉദ്ദേശിച്ചുള്ളതായിരുന്നു തന്റെ നിർദ്ദേശങ്ങൾ എന്ന് വിതുരർക്കറിയാമായിരുന്നു. രാജൻ എന്ന് ധൃതരാഷ്ട്ര പ്രത്യേക സംബോധന ചെയ്തത് അർത്ഥഗർഭമായാണ്. ധൃതരാഷ്ട്രർ അദ്ദേഹത്തിന്റെ പിതാവിന്റെ മൂത്ത പുത്രനായിരുന്നു. ഇവിടെ എന്താ പറഞ്ഞത്? ധൃതരാഷ്ട്രായാലും മഹാരാജാവ് യുധിഷ്ഠിരനായാലും ക്രൂരമായ മരണം ആരെയും കൂട്ടാക്കുന്നില്ല. അപ്പൊ മരണം നമുക്കറിയാം, ഭൗതിക പ്രകൃതിയുടെ നിയമങ്ങൾ എല്ലാവർക്കും ഒരേപോലെ ബാധിതമാണ് അല്ലെ. ധൃതരാഷ്ട്രായാലും മഹാരാജാവ് യുധിഷ്ഠിരനായാലും ആർക്കായാലും ഈ ഭൗതിക പ്രപഞ്ചത്തിലുള്ള നിയമങ്ങൾ എല്ലാവരും പാലിക്കേണ്ടതാണ്. അപ്പൊ ജനിച്ചാൽ നമുക്ക് എല്ലാവർക്കും എന്തുണ്ട്? മരണമുണ്ട്. അതുകൊണ്ട് തന്നെ വൃദ്ധനായ ധൃതരാഷ്ട്രക്ക് നൽകപ്പെട്ട ആത്മീയോപദേശം യുവാവായിട്ടുള്ള യുധിഷ്ഠിര മഹാരാജാവിനും ഒരേപോലെ തന്നെ ബാധകമാണ്. അപ്പൊ യഥാർത്ഥത്തില് ആ കൊട്ടാരത്തിലുള്ള എല്ലാവരും, ഈ രാജാവും അദ്ദേഹത്തിന്റെ സഹോദരങ്ങളും
മാതാവും എല്ലാവരും ഈ ഉപദേശങ്ങൾ വിതുരർ പറഞ്ഞിരുന്ന ഈ ഉപദേശങ്ങള് എല്ലാവരും സശ്രദ്ധം ശ്രവിക്കുന്നുണ്ടായിരുന്നു. എന്നാൽ അത്യന്തം ഭൗതികവാദിയായിരുന്നു ധൃതരാഷ്ട്രരെ പ്രത്യേകം ഉദ്ദേശിച്ചിട്ടുള്ളതായിരുന്നു വിതുരരുടെ നിർദ്ദേശങ്ങൾ എന്ന് വിതുരർക്ക് അറിയാമായിരുന്നു. അപ്പൊ വിതുരര് ധൃതരാഷ്ട്ര സംബോധന ചെയ്തത് എങ്ങനെയാണ്? രാജൻ എന്ന് അർത്ഥഗർഭമായാണ് സംബോധന ചെയ്തത്. എന്തുകൊണ്ടാണ്? ധൃതരാഷ്ട്ര അദ്ദേഹത്തിന്റെ പിതാവിന്റെ മൂത്രപുത്രനായിരുന്നു. ആയതിനാൽ തന്നെ നിയമാനുസരണം ഹസ്തിനപുര സിംഹാസനത്തിൽ അവരോധിക്കപ്പെടേണ്ടത് ധൃതരാഷ്ട്രായിരുന്നു. എന്നാൽ ജന്മന അന്ധനായിരുന്നതിനാൽ അദ്ദേഹത്തിന് അർഹപ്പെട്ട ആ രാജ്യത്തിന് അവകാശത്തിന് അദ്ദേഹം അയോഗ്യനായി തീർന്നു. എന്നാൽ ഈ നഷ്ടം മറക്കുവാൻ അദ്ദേഹത്തിന് കഴിഞ്ഞില്ല. അദ്ദേഹത്തിന്റെ നിരാശയ്ക്ക് ഏറെക്കുറെ പരിഹാരമായത് അദ്ദേഹത്തിന്റെ അനുജനായ പാണ്ഡുവിന്റെ മരണാനന്തരമാണ്. അദ്ദേഹത്തിന്റെ അനുജൻ പ്രായമാകാത്ത പുത്രന്മാരെ വിട്ടുചെന്നതിനാൽ ധൃതരാഷ്ട്ര അവരുടെ സ്വാഭാവിക രക്ഷകർത്താവായി തീർന്നു. എന്നാൽ താൻ യഥാർത്ഥ രാജാവാകണമെന്നും രാജ്യം ദുര്യോധനന്റെ നേതൃത്വത്തിലുള്ള തന്റെ പുത്രന്മാർക്ക് കൈമാറണമെന്നുമുള്ള ആഗ്രഹം അദ്ദേഹത്തിന്റെ ഹൃദയത്തിൽ ഉണ്ടായിരുന്നു. ഈ എല്ലാവിധ സാമ്രാജ്യത്വ അഭിലാഷങ്ങളും വെച്ചു പുലർത്തിക്കൊണ്ട് രാജാവാകാൻ ധൃതരാഷ്ട്ര ആഗ്രഹിക്കുകയും ഭാര്യ സഹോദരനായ ശകുനിയുമായി കൂടിയാലോചിച്ച് എല്ലാവിധ ഗൂഢാലോചനകളും ആസൂത്രണം ചെയ്യുകയും ചെയ്തു. അപ്പൊ ഇവിടെ ധൃതരാഷ്ട്രയെ വിതുരര് അഭിസംബോധന ചെയ്തത് രാജൻ എന്നാണ്. ആ ധൃതരാഷ്ട്ര പ്രത്യേകം അഭിസംബോധന ചെയ്തത് അത് അർത്ഥഗർഭമായിട്ടാണെന്ന് പറയുന്നത്. എന്താണത്? കളിയാക്കിയിട്ട് പറയുന്നതാണ് ഇവിടെ. ധൃതരാഷ്ട്രർ അദ്ദേഹത്തിന്റെ പിതാവിന്റെ മൂത്തപുത്രനായിരുന്നു. നിയമാനുസരണം ആ രാജ്യം ഭരിക്കേണ്ടത് ആരാണ്? ധൃതരാഷ്ട്രായിരുന്നു. പക്ഷേ ധൃതരാഷ്ട്രർ ജന്മന അന്ധനായിരുന്നത് കൊണ്ട് തന്നെ അദ്ദേഹത്തിന് അർഹതപ്പെട്ട ആ അവകാശം അദ്ദേഹത്തിന് അയോഗ്യനാക്കി തീർക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഈ നഷ്ടം മറക്കാൻ അദ്ദേഹത്തിന് സാധിച്ചിരുന്നില്ല. പിന്നീട് അദ്ദേഹത്തിന്റെ സഹോദരനായിട്ടുള്ള പാണ്ഡു മരണപ്പെട്ടപ്പോ അത് അനുജന്റെ പ്രായമാകാത്ത മക്കളെ അവരുടെ സംരക്ഷകനും കൂടി ആരായി? ധൃതരാഷ്ട്രായി. പക്ഷെ അപ്പോഴും തന്റെ യഥാർത്ഥ രാജാവാകണമെന്ന ആഗ്രഹം ആ ഉള്ളില് ഉണ്ട്. അപ്പൊ അതിന്റെ ഫലമായിട്ട് രാജ്യം ദുര്യോധനന്റെ നേതൃത്വത്തിലുള്ള തന്റെ പുത്രന്മാർക്ക് കൈമാറണമെന്നുള്ള ആഗ്രഹം അദ്ദേഹത്തിനുണ്ടായിരുന്നു. അപ്പൊ അതിനു വേണ്ടിയിട്ട് അദ്ദേഹം എന്താ ചെയ്തത്? സാമ്രാജ്യത്വ അഭിലാഷങ്ങൾ വെച്ച് പുലർത്തിക്കൊണ്ട് രാജാവാകാനായിട്ട് ധൃതരാഷ്ട്ര ആഗ്രഹിക്കുകയും ആരെയാണ് കൂട്ടുപിടിച്ചത്? ഭാര്യ സഹോദരനായിട്ടുള്ള ശകുനിയുമായിട്ട് കൂടിയാലോചിച്ച് എല്ലാവിധത്തിലുള്ള ഗൂഢാലോചനകളും ആസൂത്രണം ചെയ്യുകയും ചെയ്തു. എന്നാൽ ഭഗവത് ഇച്ഛയാൽ സർവരും പരാജയപ്പെട്ടു. പക്ഷെ ഭഗവാന്റെ ഇച്ഛ മറിച്ചായിരുന്നു. അപ്പൊ അത് സംഭവിച്ചത് എന്താണ്? എല്ലാതും പരാജയപ്പെട്ടു. അവസാന ഘട്ടത്തിൽ സമ്പത്തും സ്വജനങ്ങളും എല്ലാം നഷ്ടപ്പെട്ടിട്ടും യുധിഷ്ഠിര മഹാരാജാവിന്റെ വല്യച്ഛനാകയാൽ രാജാവായിരിക്കണമെന്ന് അദ്ദേഹം ആഗ്രഹിച്ചിരുന്നു. അപ്പോ ഇവിടെ എല്ലാം നഷ്ടപ്പെട്ടു. അപ്പൊ ഇവരുടെ ആഗ്രഹങ്ങളൊന്നും നടന്നില്ല. ഭഗവാന്റെ ഇച്ഛയാണ് അവിടെ നടക്കുന്നത്. അവസാന ഘട്ടത്തില് സമ്പത്തും സ്വജനങ്ങളും എല്ലാം നഷ്ടപ്പെട്ടിട്ടും ഇവിടെ എന്താ ചെയ്യണേ? യുധിഷ്ഠിര മഹാരാജാവിന്റെ വല്യച്ഛനാകയാൽ രാജാവായിരിക്കണമെന്ന് അദ്ദേഹം ആഗ്രഹിച്ചിരുന്നു. അപ്പൊ ഇവിടെ രാജാവിന്റെ വല്യച്ഛനായിട്ടിരിക്കുമ്പോ ആ രാജപദവി തന്നെ ഇരിക്കാൻ വേണ്ടിയിട്ട് പിന്നെ അദ്ദേഹം അടുത്തത് അങ്ങനെയാണ് ആഗ്രഹിക്കുന്നത്. കർത്തവ്യം എന്ന നിലയിൽ മഹാരാജാവ് യുധിഷ്ഠിരൻ ധൃതരാഷ്ട്രയെ രാജകീയ ബഹുമതിയോടെ പരിപാലിച്ചു പോന്നു. അപ്പൊ യുധിഷ്ഠിര മഹാരാജാവാണെങ്കിലോ തന്റെ അച്ഛന്റെ ജ്യേഷ്ഠനാണ്. അപ്പൊ ആ ഒരു ബഹുമതിയോടുകൂടി ആദരവോടുകൂടി തന്നെയാണ് ഇദ്ദേഹം യുധിഷ്ഠിര മഹാരാജാവ് ധൃതരാഷ്ട്രയെ സംരക്ഷിച്ചും പരിപാലിച്ചും പോന്നിരുന്നത്. ധൃതരാഷ്ട്ര ആകട്ടെ സന്തോഷത്തോടെ അദ്ദേഹത്തിന്റെ എണ്ണപ്പെട്ട ദിനങ്ങൾ രാജാവാണെന്ന അഥവാ രാജാവ് യുധിഷ്ഠിരന്റെ രാജകീയനായ വല്യച്ഛനാണെന്ന മായാമോഹത്തിൽ ചെലവഴിച്ചു കൊണ്ടിരുന്നു. അപ്പൊ ഇദ്ദേഹമാണെങ്കിലോ ധൃതരാഷ്ട്ര അത് വളരെ സന്തോഷത്തോടു കൂടി ആ ദിവസങ്ങള് താനൊരു രാജാവാണ് അല്ലെങ്കിൽ ഒരു രാജാവിന്റെ വലിയച്ഛനാണെന്ന ആ മായാമോഹത്തില് ഇങ്ങനെ ചെലവഴിച്ചു കൊണ്ടിരുന്നു. ഈ ഒരു സാധു എന്ന നിലയിലും കർത്തവ്യബദ്ധനായ സ്നേഹസമ്പന്നനായ ഇളയ ഭ്രാതാവ് എന്ന നിലയിലും വിതുരർ പ്രബലമായ കാലത്തിന്റെ ശക്തിയാൽ രോഗത്തിലേക്കും വാർദ്ധക്യത്തിലേക്കും നയിക്കപ്പെട്ട ധൃതരാഷ്ട്രയെ കപട രാജാവാണെന്ന നിദ്രയിൽ നിന്നും ഉണർത്തുവാൻ ആഗ്രഹിച്ചു. അപ്പോൾ ഇവിടെ വിതുരര് ഇതെന്താ ചെയ്യുന്ന? വിതുരര് സാധുവാണ്, ഒപ്പം തന്നെ തന്റെ ജ്യേഷ്ഠനാണല്ലേ ധൃതരാഷ്ട്രാണ്. അപ്പൊ ധൃതരാഷ്ട്രയെ ആ നിദ്രയിൽ നിന്നും ഉണർത്താൻ വേണ്ടിയിട്ട്, കപട രാജാവാണെന്ന നിദ്രയിൽ നിന്നും ഉണർത്താനായിട്ട് ആരാഗ്രഹിക്കുകയാണ്? ഇവിടെ വിതുരർ ആഗ്രഹിക്കുകയാണ്. അപ്പൊ ആ രോഗത്തിൽ നിന്ന് വാർദ്ധക്യത്തിലേക്ക് നയിക്കപ്പെട്ട ധൃതരാഷ്ട്രൻ കപട രാജാവാണെന്ന നിദ്രയിൽ നിന്നും ഉണർത്താനായിട്ട് വിതുരർ ആഗ്രഹിച്ചു. അതുകൊണ്ടാണ് വിതുരർ നിന്ദാഗർഭമായി
നിന്ദാഗർഭമായി ധൃതരാഷ്ട്ര യഥാർത്ഥത്തിൽ രാജാവല്ലായിരുന്നിട്ടും രാജൻ എന്ന് അഭിസംബോധന ചെയ്തത്. അപ്പൊ അതുകൊണ്ടാണ് ഇവിടെ വിതുരര് ധൃതരാഷ്ട്ര രാജാവല്ലായിരുന്നിട്ടും രാജാവെന്ന് അഭിസംബോധന ചെയ്തത്. അദ്ദേഹത്തെ അത് ഓർമ്മപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. അപ്പൊ ഏവരും ശാശ്വത കാലത്തിന്റെ സേവകരാണ്. ആകയാൽ ഈ ഭൗതിക കാലത്തിൽ ഭൗതിക ലോകത്തിൽ രാജാവായിരിക്കുവാൻ ആർക്കും സാധ്യമല്ല. രാജാവ് എന്നാൽ കൽപ്പിക്കാൻ കഴിയുന്നവൻ എന്നർത്ഥം. വിശ്രുതനായ ഒരു ആംഗലേയ രാജാവ് സമയത്തോടും കാലത്തോടും ആജ്ഞാപിക്കാൻ ആഗ്രഹിച്ചു. എന്നാൽ അവ അദ്ദേഹത്തിന്റെ ആജ്ഞ നിരസിച്ചു. ആകയാൽ ഈ ഭൗതിക ലോകത്തിൽ ഒരാൾ കപട രാജാവാകുന്നു. ഈ മിഥ്യാ പദവിയെക്കുറിച്ചും ആ സമയത്തിൽ അദ്ദേഹത്തെ സമീപിച്ചു കഴിഞ്ഞ യഥാർത്ഥ ഭീതിജനകമായ സംഭവങ്ങളെ കുറിച്ചും ധൃതരാഷ്ട്ര വിതുരർ പ്രത്യേകമായി ഓർമ്മിപ്പിച്ചു. അതിശീഘ്രം അദ്ദേഹത്തെ വന്നണഞ്ഞുകൊണ്ടിരിക്കുന്ന ഭയാനകമായ അവസ്ഥയിൽ നിന്ന് രക്ഷപ്പെടാൻ ആഗ്രഹിക്കുന്ന പക്ഷം ഉടൻ തന്നെ പുറപ്പെടുവാൻ വിതുരർ ധൃതരാഷ്ട്രോട് ആവശ്യപ്പെട്ടു. മഹാരാജാവ് യുധിഷ്ഠിരനെ പോലുള്ള രാജാവിനെ ഈ കഴമ്പമില്ലാത്ത ലോകത്തിലെ ഭീതിജനകമായ അവസ്ഥകളെ കുറിച്ച് പൂർണ്ണ ബോധ്യമുള്ളതിനാൽ ഉചിതമായ കാലത്തെ വിതുരർ ഒരു പക്ഷേ സന്നിഹിതനല്ലെങ്കിൽ തന്നെയും യുധിഷ്ഠിരൻ സ്വയം സംരക്ഷിച്ചു കൊള്ളുമെന്ന് അറിവുണ്ടായിരുന്നതിന് അദ്ദേഹം യുധിഷ്ഠിര മഹാരാജാവിനോട് ആവണ്ണം ആവശ്യപ്പെട്ടില്ല. അപ്പൊ ധൃതരാഷ്ട്രയുടെ രാജൻ എന്ന് വിളിക്കുന്നത് നമ്മൾ പറഞ്ഞു. എന്തുകൊണ്ടാണ്? നിന്ദാഗർഭമായിട്ടാണ് അദ്ദേഹത്തെ വിളിക്കുന്നത്. യഥാർത്ഥത്തിൽ അദ്ദേഹം രാജാവല്ലായിരുന്നിട്ടും രാജൻ എന്ന് വിളിക്കുന്നത് അദ്ദേഹത്തെ ആ കപട രാജാവാണെന്നുള്ള നിദ്രയിൽ നിന്നും ഉണർത്താൻ വേണ്ടിയിട്ടാണ് അങ്ങനെ അദ്ദേഹത്തെ വിളിക്കുന്നത്. ഈ ഭൗതിക ലോകത്തിൽ രാജാവായിരിക്കാൻ ആർക്കും സാധ്യമല്ല. കാരണം എന്താണ്? എല്ലാവരും ഭഗവാന്റെ ശാശ്വത സേവകരാണ്. ഭഗവാനാണ് ആര്? ഭഗവാൻ ആസ്വാദകനാണ്, ബാക്കി എല്ലാവരും സേവകരാണ്. അപ്പൊ ആർക്കും ഈ ഭൗതിക ലോകത്തില് രാജാവായിരിക്കാനായിട്ട് സാധിക്കില്ല. രാജാവ് എന്നാൽ കൽപ്പിക്കാൻ കഴിയുന്നവൻ എന്നാണ് അർത്ഥം. അപ്പൊ രാജാവ് എന്ന് പറഞ്ഞാൽ ആരാണ്? കൽപ്പിക്കാൻ സാധിക്കുന്നവനാണ് രാജാവ്. എല്ലാവരും ആരാണ്? സേവകരാണ്. അപ്പൊ അവിടെ ആരും ആരില്ല? രാജാവല്ല. വിശ്രുതനായ ഒരു ആംഗലേയ രാജാവ് സമയത്തോടും കാലത്തോടും ആജ്ഞാപിക്കാൻ ആഗ്രഹിച്ചു. എന്നാൽ അവ അദ്ദേഹത്തിന്റെ ആജ്ഞ നിരസിച്ചു. അപ്പൊ വിശ്രുതനായിട്ടുള്ള ഒരു ആംഗലേയ രാജാവ് എന്താണ്? സമയത്തിനോടും കാലത്തിനോടും ആജ്ഞാപിക്കാൻ ആഗ്രഹിച്ചു. പക്ഷെ ആ ആജ്ഞ അവ നിരസിക്കുകയാണ് ചെയ്തത്. ആകയാൽ ഈ ഭൗതിക ലോകത്തിൽ ഒരാൾ കപട രാജാവാകുന്നു. അപ്പൊ ഈ ഭൗതിക ലോകത്തിൽ എല്ലാവരും ആരാണ്? കപട രാജാക്കന്മാരാണ്. ഈ മിഥ്യാ പദവിയെക്കുറിച്ചും ആ സമയത്തിൽ അദ്ദേഹത്തെ സമീപിച്ചു കഴിഞ്ഞ യഥാർത്ഥ ഭീതിജനകമായ സംഭവങ്ങളെ കുറിച്ചും ധൃതരാഷ്ട്രരെ വിതുരർ പ്രത്യേകമായി ഓർമ്മിച്ചു. അപ്പൊ തന്റെ ഈ മിഥ്യാ പദവി, താൻ അലങ്കരിച്ചിരിക്കുന്ന യുധിഷ്ഠിര മഹാരാജാവിന്റെ വലിയച്ഛനാണെന്നുള്ള ആ പദവി, അല്ലെങ്കിൽ രാജാവാണെന്നുള്ള ഒരു പദവിയെ കുറിച്ചും പിന്നെ അദ്ദേഹത്തെ സമീപിച്ചു കഴിഞ്ഞ ഭീതിജനകമായിട്ടുള്ള യഥാർത്ഥ സംഭവങ്ങളെ കുറിച്ച്. ഇപ്പൊ മക്കള് നഷ്ടപ്പെട്ടു, ഒന്നുമില്ല, സ്വജനങ്ങൾ എല്ലാവരും നഷ്ടപ്പെട്ടു കഴിഞ്ഞു. എന്നിട്ടും അദ്ദേഹം ഇവിടെ ആരായിട്ടിരിക്കുകയാണ്? രാജാവായിട്ടിരിക്കുകയാണ്. അപ്പൊ അതിനെ കുറിച്ചെല്ലാം വിതുരർ ധൃതരാഷ്ട്രരെ ഓർമ്മിപ്പിച്ചു. യഥാർത്ഥ ഭീതിജനകങ്ങളായിട്ടുള്ള സംഭവങ്ങളെ കുറിച്ചെല്ലാം അദ്ദേഹത്തെ ഓർമ്മിപ്പിച്ചു. അതിശീഘ്രം അദ്ദേഹത്തെ വന്നണഞ്ഞുകൊണ്ടിരിക്കുന്ന ഭയാനകമായ അവസ്ഥയിൽ നിന്നും രക്ഷപ്പെടാൻ ആഗ്രഹിക്കുന്ന പക്ഷം ഉടൻ തന്നെ പുറപ്പെടുവാൻ വിതുരർ ധൃതരാഷ്ട്രോട് ആവശ്യപ്പെട്ടു. എന്നിട്ട് എന്താ പറയണത്? വന്നുകൊണ്ടിരിക്കുന്ന ഭയാനകമായിട്ടുള്ള അവസ്ഥയിൽ നിന്ന് രക്ഷപ്പെടാൻ ആഗ്രഹിക്കുകയാണെങ്കിൽ ഉടനെ തന്നെ പുറപ്പെടാനാണ് ആര് പറയുന്നത്? വിതുരർ ധൃതരാഷ്ട്രോട് പറയുന്നത്. മഹാരാജാവ് യുധിഷ്ഠിരനെ പോലുള്ള രാജാവിന് ഈ കഴമ്പമില്ലാത്ത ലോകത്തിലെ ഭീതിജനകമായ അവസ്ഥകളെ കുറിച്ച് പൂർണ്ണ ബോധ്യമുള്ളതിനാൽ ഈ ഉചിതമായ കാലത്ത് വിതുരർ ഒരു പക്ഷെ സന്നിഹിതനില്ലെങ്കിൽ പോലും യുധിഷ്ഠിരൻ സ്വയം രക്ഷിച്ചു കൊള്ളുമെന്ന് അറിവുണ്ടായിരുന്നാൽ അദ്ദേഹം യുധിഷ്ഠിര മഹാരാജാവിനോട് അത്ര ആവശ്യപ്പെട്ടില്ല. ഇത് വിതുരരോട് പറയേണ്ടി വന്നത് എന്തുകൊണ്ടാണ്? വിതുരർ കണ്ണടച്ചിരിക്കുന്നത് കൊണ്ട്, അല്ലെ, യഥാർത്ഥത്തെ മനസ്സിലാക്കാതെ കണ്ണടച്ചിരുന്നത് കൊണ്ടാണ് അദ്ദേഹത്തോട് പറയേണ്ടി വന്നത്. പക്ഷെ മഹാരാജാവ് യുധിഷ്ഠിരനെ പോലുള്ള രാജാവ് ഈ കഴമ്പില്ലാത്ത ലോകത്തിലെ ഭീതിജനകമായ അവസ്ഥകളെ കുറിച്ചുള്ള, അതായത് ഈ ഭൗതിക ലോകത്തെ കുറിച്ച് പൂർണ്ണമായ ബോധ്യമുള്ളത് കൊണ്ട് തന്നെ ഉചിതമായ സമയത്ത് ഉചിതമായ തീരുമാനങ്ങൾ എടുക്കുമെന്ന് ആർക്ക് ഉറപ്പാണ്? വിതുരർക്ക് ഉറപ്പായത് കൊണ്ട് തന്നെ വിതുരര് ഇല്ലെങ്കിൽ തന്നെ, സന്നിഹിതനല്ലെങ്കിൽ തന്നെയും സ്വയം സംരക്ഷിച്ചു കൊള്ളുന്ന ആർക്കറിയാം? വിതുരർക്ക് അറിയാവുന്നത് കൊണ്ട് തന്നെ യുധിഷ്ഠിര മഹാരാജാവിനോട് അത്ര അങ്ങനെ ആവശ്യപ്പെടേണ്ടത് ആർക്ക് വന്നില്ല? വിതുരർക്ക് വന്നില്ല. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വഞ്ചാകൽപതരൂപേശ കൃപാ സിന്ധോഭ്യവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ ജയ, ശ്രീല പ്രഭുപാദ് കി ജയ, ഗുരുദേവ് കി ജയ, നിതായ് ഗൗര പ്രമാനന്ദേ. ഹരി ഹരി ബോൽ. ഹരേ കൃഷ്ണ. ഹരേ ഹരേ കൃഷ്ണ. കൃഷ്ണ. ഹരേ ഹരേ കൃഷ്ണ. മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. മാതാജി ഇന്നലെ ചോദിച്ചിട്ടുണ്ടായിരുന്നില്ല എന്നോട്, അത് നമ്മൾ എടുത്തുപോയ ഭാഗമായിരുന്നു കേട്ടോ.
വിതുരർക്ക് എന്തുകൊണ്ടാണ് ഈ ഒരു ശാപം കിട്ടിയതെന്ന് ഈ ഫസ്റ്റ് തുടങ്ങിയപ്പോ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതായത് ചെറിയ പ്രായത്തില് നമുക്ക് ബുദ്ധിബോധം ഇല്ലാത്ത സമയത്ത് ഒരു ഉറുമ്പിനെ കുത്തി കൊന്നു. ഒരു ഉറുമ്പിനെ കുത്തി കൊന്നതിന്റെ ശിക്ഷയായിട്ടാണ് അദ്ദേഹത്തിനത് കിട്ടുന്നത്. അപ്പൊ വിതുരർക്ക് അതുകൊണ്ടാണ് ഈ ഒരു ശിക്ഷ വന്നത് കേട്ടോ. അങ്ങനെ ഹരേ കൃഷ്ണ മാതാജി.